श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति सुप्तान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरुं वैष्णवं श्रीरूपं सद्विजातं सगणरिपुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांता नमस्ते भक्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानं पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासिरूपकम् भक्तावतारं भक्ताख्या नमामि भक्तशक्तिं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामकृतं देवं भवदुर्दशिरोगम् ॐ महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्ये नमस्ते सरस्वती देवी गौरवाणि प्रचारिणे विशेषा शून्यवादी पाश्चात्य देशधारिणे ये श्री कृष्णा चैतन्या प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौराय राधिकाय हरे कृष्णा कृष्ण प्रभुपाद जी महाराज की हरे कृष्ण हरे गोबंधु मत्संगिन मद्गुरु मन्महादना निष्कारक मद्भाग्या मदानंदा नमोस्तुते श्रीमद्भागवतम चतुस्कंद 22 अध्याയം ശ്ലോകം 16. नमो भगवते वासुदेवाय व्यक्तामात्मवदामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजा व्यक्तामात्मवदामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः हे कृष्ण नमो भगवते वासुदेवाय ओम नमो नमो भगवते वासुदेवाय विक्तामात्मवदामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः विक्तामात्मवदामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः कृष्ण प्रभु जी हरे कृष्ण प्रभु जी। हरे कृष्ण हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय व्यक्तमात्मा वदामात्मा भगवानात्मभावनः स्वानाम अनुग्रहाय मां सिद्धरूपी चरत्यजः। हरे कृष्ण प्रभु जी। हरे कृष्ण
സുവർണപ്രഭ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മവദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാം അനുഗ്രഹായേ മാം സിദ്ധരൂപീതരത്യജഃ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലു. ഹരേ ഹരേ കൃഷ്ണ പ്രഭു പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മാം വദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹയേ മാം സിദ്ധരൂപീ ശരത്യജ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വ്യക്ത ആത്മാവദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വനാമനുഗ്രഹാമി മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബികാകേശ്വരി ദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മവതാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മവദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തിമാത്മവതാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മവദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മപദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ശാരദാ ശിവഭാസന്റെ ചൊല്ലിക്കൊള്ളുന്നത്. ശാരദാ ശിവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ശാരദാ ശിവ മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മവദാമാത്മാ ഭഗവന്നാത്മഭാവനഃ സ്വാനാമനുഗ്രഹേയ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജേ. പ്രണാമം പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മാവദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മാവദാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹേയ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മാവദാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായ മാം സിദ്ധരൂപീ ചരിത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മവദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
धनलक्ष्मी माता जी हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय व्यक्तमात्मवदामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी सरत्यजः। हरे कृष्ण प्रभु जी। हरे कृष्ण वत्सला शाह जी माता जी हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय व्यक्तमात्मवदात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः। हरे कृष्णा प्रभु जी। हरे कृष्ण शोभा माता जी हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय व्यक्त आत्मवदामात्मा भगवानात्म भावनः स्वानाम अनुग्रहाय मां सिद्धरूपी चरित्रजः। हरे कृष्ण प्रभु जी। हरे कृष्ण वत्सला माता जी हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय व्यक्तामात्मवदामात्मा भगवानात्मभावना स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः। हरे कृष्णा प्रभु जी। हरे कृष्ण भारती माता जी हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय व्यक्तमात्मावदामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः। हरे कृष्णा। हरे कृष्ण शारदा जी नंबूदिरी माता जी हरे कृष्ण ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण സുഖമില്ലായിരുന്നു പ്രഭുജി, അതാ ചൊല്ലാതിരുന്ന, ചുമയൊക്കെ ആയിരുന്നു. ओके ओके എല്ലാവർക്കും ചുമയൊക്കെ തന്നെ ഓക്കെ ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण ഓം നമോ ഭഗവതേ വാസുദേവായ വ്യക്തമാത്മവതാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായ മാ സിദ്ധരൂപി ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण वसंता माता जी हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय व्यक्तमात्मावतात्मा भगवान आत्मभावनः स्वानाम अनुग्रहाय मां सिद्धरूपी सरत्यजः। हरे कृष्ण। हरे कृष्ण मिनी माता जी हरे कृष्ण हरे कृष्ण प्रभु जी। हरे ओम नमो भगवते वासुदेवाय व्यक्तामात्मवदामात्मा भगवानामात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः। हरे कृष्णा प्रभु जी। हरे कृष्ण माया दीदा मंगला दी दस माता जी हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे हरे कृष्ण। चलो व्यक्तमात्मवदामात् ओम नमो भगवते वासुदेवाय व्यक्तमात्मवदामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः। हरे कृष्ण प्रभु। प्रणाम। हरे कृष्ण गीता टी माता जी हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय व्यक्तमात्मावदामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः। हरे कृष्णा प्रभु जी। हरे कृष्ण गीता सी माता जी हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय व्यक्तमात्मवतामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः। हरे कृष्णा प्रभु जी। हरे कृष्ण राजश्री माता जी हरे कृष्ण हरे कृष्ण। प्रणामं प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय व्यक्तमात्मावदामात्मा भगवानात्मभावनः स्वानामनुग्रहाय मां सिद्धरूपी चरत्यजः। हरे कृष्ण प्रभु। हरे कृष्ण
കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മാവദാത്മാ ഭഗവന്നാത്മഭാവനഃ സ്വാനാമനുഗ്രഹായ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിരജ വിജയ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മവദാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനന്തരകൃഷ്ണ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മവദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തമാത്മവതാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായ മാം സിദ്ധരൂപീ ചരത്യജഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വ്യക്തമായ ആത്മവതാം അതീന്ദ്രിയവാദികളുടെ ആത്മാ ജീവിത ലക്ഷ്യം ഭഗവാൻ പരമദീപകൃഷ്ണനായ ഭഗവാൻ ആത്മഭാവന എപ്പോഴും ജീവസത്തകളുടെ ഔന്നിത്യം ആഗ്രഹിക്കുക. സ്വാനാം ആരുടെ സ്വന്തം ഭക്തന്മാർ അനുഗ്രഹായ കരുണ പ്രകടിപ്പിക്കുവാൻ മാത്രം ഈ മാർഗം ശുദ്ധരൂപി പരിപൂർണ ആത്മസാക്ഷാത്കാരം ചരതി സഞ്ചരിക്കുക. അജഹ നാരായണൻ പരമദൈവതോഷ്ണനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകമായ ദിവസത്തകളുടെ ഉന്നതിയിൽ എപ്പോഴും ആകാംക്ഷയുള്ളവനാണ്. അവരുടെ പ്രത്യേക പ്രയോജനത്തിന് വേണ്ടി അദ്ദേഹം നിങ്ങളെപ്പോലെ ആത്മസാക്ഷാത്കാരമുള്ള വ്യക്തികളുടെ രൂപത്തിൽ ലോകമെമ്പാടും സഞ്ചരിക്കും. വിവിധ രീതികളിലുള്ള അതീന്ദ്രിയവാദികളുടെ ജ്ഞാനികൾ അഥവാ നിർവ്യക്തികവാദികൾ, നികുടയോഗികൾ തീർച്ചയായും പരമദൈവതോഷ്ണനായ ഭഗവാന്റെ മുഴുവൻ ഭക്തന്മാരും കുമാരന്മാർ എങ്ങനെ തന്നെയായാലും യോഗികളും ജ്ഞാനികളുമായിരുന്നു. പിന്നീട് ഭക്തരുമായി ആരംഭത്തിൽ നിർവ്യക്തിഗതവാദികളായിരുന്ന അവർ കുമാരന്മാർ എങ്ങനെയായാലും യോഗികളും ജ്ഞാനികളുമായിരുന്നു. പിന്നീട് ഭക്തരുമായി ആരംഭത്തിൽ നിർവ്യക്തികവാദികളായിരുന്ന അവർ പിന്നീട് ഭക്തിത കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചു. അതുമൂലം അതീന്ദ്രിയവാദികളിൽ ശ്രേഷ്ഠരായി പരമദൈവതോഷ്ണനായ ഭഗവാന്റെ പ്രതീതികളായ ഭക്തന്മാർ ബദ്ധാത്മാവുകളെ കൃഷ്ണാബോധത്തിലേക്ക് ഉണർവുള്ളവരാക്കി അവരുടെ യഥാർത്ഥ അവബോധത്തിലേക്ക് ഉയർത്തുവാൻ ലോകമെമ്പാടും യാത്ര ചെയ്തു. ആത്മഭക്തുകൾ അഥവാ പരമാത്മാവിനെ പൂർണ്ണമായി സാക്ഷാത്കരിച്ചവരാണ് ഭക്തരിൽ ശ്രേഷ്ഠൻ. പരമദൈവതോഷ്ണനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്ത് എല്ലാവരെയും കൃഷ്ണാബോധത്തിന്റെ തലത്തിലേക്ക് ഉയർത്തുവാൻ ശ്രമിക്കുന്നു. അതുമൂലം അദ്ദേഹം ആത്മഭാവനൻ എന്ന് വിളിക്കപ്പെടുന്നു. പരമദൈവതോഷ്ണനായ ഭഗവാൻ വ്യക്തിഗത ആത്മാവിന് എപ്പോഴും അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കുന്നതിനുള്ള ബുദ്ധി നൽകുന്നു. അദ്ദേഹം വ്യക്തിഗത ആത്മാവിന്റെ സമീപത്ത് സദാ ഒരു സുഹൃത്തിനെ പോലെ ഇരിക്കുകയും എല്ലാ ദിവസതകൾക്കും അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള സർവ്വ സൗകര്യങ്ങളും നൽകുകയും ചെയ്യുന്നു. ആത്മവതാം എന്ന വാക്ക് ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യം അറിയിക്കുന്നു. 3 വ്യത്യസ്ത രീതികളിലുള്ള ഭക്തന്മാരുണ്ട്: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്നിങ്ങനെ പേരുകളുള്ള നവഭക്തനും പ്രഭാഷകനും മഹാഭാഗവതൻ അല്ലെങ്കിൽ ഏറ്റവും ഉന്നതനുമായ ഭക്തൻ, ഉന്നതനായ ഭക്തൻ. വേദനിർണയങ്ങളിൽ പൂർണ്ണജ്ഞാനമുള്ളവനാണ് ഏറ്റവും ഉന്നതനായ ഭക്തൻ. അവന് വൈദിക സാക്ഷ്യങ്ങളുടെ വെളിച്ചത്തിൽ അവനെ തന്നെ ബോധ്യമാക്കാൻ കഴിയുമെന്ന് മാത്രമല്ല മറ്റുള്ളവർക്ക് ബോധ്യമാക്കി കൊടുക്കുവാനും കഴിയും. മറ്റെല്ലാ ജീവസത്തകളെയും വിവേചനങ്ങളില്ലാതെ പരമദൈവതോഷ്ണനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായി ദർശിക്കാനും അവന് കഴിയും. മാധ്യമ അധികാരിയും
പ്രഭാഷകൻ അഥവാ പ്രഭാഷകൻ ശാസ്ത്രങ്ങളിൽ അവഗാഹമായ ജ്ഞാനവും അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ കഴിവുമുള്ളവനാണെങ്കിലും അവൻ അനുഗ്രഹിക്കപ്പെട്ടവരെയും അല്ലാത്തവരെയും വേർതിരിവോടെ ദർശിക്കും. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ മധ്യമാധികാരി രാക്ഷസീയരായ ജീവസത്തുക്കളെ ഗൗനിക്കാറേയില്ല. അതേസമയം നവാഗതന് കനിഷ്ഠാധികാരിക്ക് ശാസ്ത്രജ്ഞാനമില്ലെങ്കിലും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനിൽ പരിപൂർണ വിശ്വാസം. കുമാരന്മാർ എങ്ങനെ തന്നെയായാലും മഹാഭാഗവതന്മാരായിരുന്നു. എന്തുകൊണ്ടെന്നാൽ പരമോന്നത സത്യത്തെ സൂക്ഷ്മ പരിശോധന ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് അവർ ഭക്തന്മാരായത്. ഇനിയൊരു രീതിയിൽ പറഞ്ഞാൽ അവർക്ക് വേദനിർണയത്തിന്റെ പരിപൂർണ ജ്ഞാനമുണ്ടായിരുന്നു. ധാരാളം ഭക്തന്മാരുണ്ടെങ്കിലും വൈദിക തീർപ്പുകളിൽ പൂർണ്ണ ബോധ്യമുള്ള ഭക്തൻ എനിക്ക് പ്രിയങ്കരനായിരിക്കുമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്ഥിരീകരിച്ചു. ഓരോരുത്തരും അവന്റെ മനോനിലയ്ക്കനുസരിച്ചുള്ള ഉന്നത തലത്തിലേക്ക് സ്വയം ഉയർത്തുവാൻ പരിശ്രമിക്കും. ശരീരസങ്കല്പത്തിൽ ജീവിക്കുന്ന കർമ്മികളുടെ പരിശ്രമം ഇന്ദ്രിയാസ്വാദനത്തിന്റെ പരമകാഷ്ഠയിൽ എത്തുവാനാണ്. ഭഗവാന്റെ തേജസ്സിൽ അലിഞ്ഞു ചേരുക എന്നതാണ് ജ്ഞാനികളുടെ പരമോന്നത ജീവിത ലക്ഷ്യം. പക്ഷേ ഒരു ഭക്തന് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ മഹിമകൾ ലോകത്തിൽ മുഴുവനും പ്രബോധനം ചെയ്യുക എന്നതാണ് ഏറ്റവും ഉന്നതമായ പദവി. ആകയാൽ ഭക്തന്മാർ പരമോന്നതനായ ഭഗവാന്റെ യഥാർത്ഥ പ്രതീതികളാകുന്നു. നാരായണനെ സദാ ഹൃദയത്തിൽ വഹിക്കുകയും അദ്ദേഹത്തിന്റെ മഹിമകൾ പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ നാരായണൻ എന്ന നിലയിൽ തന്നെയാണ് അവർ ലോകത്തിലെമ്പാടും സഞ്ചരിക്കുന്നത്. നാരായണന്റെ പ്രതിനിധി നാരായണനോളം തന്നെ ശ്രേഷ്ഠനാണ്. പക്ഷേ മായാവാദികൾ നിർണയിക്കുന്നത് പോലെ താൻ സാക്ഷാൽ നാരായണനായി കഴിഞ്ഞെന്ന് അവൻ സ്വയം തീർപ്പ് കൽപ്പിക്കരുത്. മായാവാദികൾ പൊതുവെ ഒരു സന്യാസിയെ നാരായണൻ എന്ന് അഭിസംബോധന ചെയ്യാറ്. ഒരുവൻ സന്യാസം സ്വീകരിച്ചത് കൊണ്ട് മാത്രം നാരായണന് തുല്യനോ അല്ലെങ്കിൽ നാരായണൻ തന്നെയോ ആയിത്തീരുമെന്ന് അവരുടെ ആശയം. നാരായണൻ തന്നെ ആയിത്തീരുമെന്നാണ് അവരുടെ ആശയം. വൈഷ്ണവരുടെ നിർണയം വ്യത്യസ്തമാണ്. ശ്രീ വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ സാക്ഷാൽഹരീതേന സമസ്തശാസ്ത്രി തദേവ സത് കിന്തു പ്രഭോര്യാ പ്രിയേവദസ്യ വന്ദേ ഗുരു ശ്രീ ചരണോദയ. വൈഷ്ണവ തത്വശാസ്ത്രപ്രകാരം ഒരു ഭക്തൻ നാരായണനെ പോലെ ശ്രേഷ്ഠനാണ്. നാരായണനായി തീർന്നിട്ടല്ല, നാരായണന്റെ ഏറ്റവും വിശ്വസ്തനായ ദാസനായിട്ടാണ് അത്തരം മഹത് വ്യക്തിത്വങ്ങൾ ആധ്യാത്മിക ഗുരുക്കന്മാരായി പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആയതിനാൽ നാരായണന്റെ മഹിമകൾ പ്രഭാഷണം ചെയ്യുന്ന ഒരു ആധ്യാത്മിക ഗുരുവിനെ നാരായണനായി അംഗീകരിക്കുകയും അദ്ദേഹത്തിന് സർവ ബഹുമാനങ്ങളും നൽകുകയും ചെയ്യുന്നു. ജയ്. 17-ാമത്തെ ശ്ലോകം. ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഹൃദോ സത്സൂക്തമാകർണ്യ സാരം സുഷ്ടുമിതം മധു മയാമാന ഇവ പ്രീത്യാ കുമാര പുത്യുവാചഃ. ഹൃദോ സത്സൂക്തമാകർണ്യ സാരം സുഷ്ടുമിതം മധു മയമാനമഇവ പ്രീത്യാ കുമാര പുത്യുവാചഃ. ഹരേ കൃഷ്ണ. വിജയ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഒരു മിനിറ്റ് സ്ക്രീൻ ഒന്ന്. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയുവാച പൃഥോസ്തസ്തുക്തമാകർണ്യ സാരം സുഷ്ടൂമിതം മധു സ്മയമാന ഇവ പ്രീത്യാ കുമാര പ്രത്യുവാചഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാ പ്രതിമാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച
कृतोस्तः सूक्तमाकर्ण्य सारं सुष्टुमिदं मधु स्मयमाना इव प्रीत्या कुमारा प्रत्युवाचः हरे कृष्ण। हरे कृष्ण। മൈത്രേയ വാച. മൈത്രേയ മഹർഷി സംസാരം തുടർന്നു. പൃഥുരാജാവിന്റെ തത് അത് സൂക്തം വൈദിക നിർണയം ആകർണ്യ കേൾക്കുക സാരം വളരെ അർത്ഥവത്തായ സുഷ്ടു സമുചിതമായ മിതമായ മധു ശ്രവ്യമധുരമായ സ്മയമാനഃ മന്ദവതിത്വ ഇവ പോലെ പ്രീത്യ വർദ്ധിച്ച സംതൃപ്തിയോടെ കുമാരഃ ബ്രഹ്മചാരി പൃഥ്വിവാച മറുപടി പറഞ്ഞു. അപ്രകാരം വർത്തനം ഭാവാർത്ഥം മഹാമുനി മൈത്രേയൻ തുടർന്നു. പൃഥുമഹാരാജാവ് അർത്ഥവത്വവും സമുചിതവും ശ്രവണമധുരവും കൃത്യതയുള്ളതുമായ വാക്കുകളിൽ ശ്രവിച്ചതിന് ശേഷം ബ്രഹ്മചാരികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ സനത് കുമാരൻ പൂർണ്ണ സംതൃപ്തനായി മന്ദഹാസത്തോടെ താഴെ പറയുമ്പോൾ സംസാരിക്കാൻ ആരംഭിച്ചു. കുമാരന്മാരോടുള്ള പൃഥുമഹാരാജാവിന്റെ സംസാരം പല യോഗ്യതകളാലും സുസ്ഥിരമായിരുന്നു. ഒരു പ്രസംഗം ശ്രവ്യമധുരവും സാഹചര്യങ്ങൾക്ക് സമുചിതവും ആകും വിധം തെരഞ്ഞെടുക്കപ്പെട്ട വാക്കുകളാൽ ചിട്ടപ്പെടുത്തിയതായിരിക്കണം. ഇത്തരം പ്രഭാഷണം അർത്ഥപൂർണ്ണമെന്ന് വിളിക്കുന്നു. മഹാരാജാവ് ഒരു പരിപൂർണ ഭക്തനായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ സംസാരത്തിന് യോഗ്യതകളെല്ലാം ഉണ്ടായിരുന്നു. യസ്യാസ്തി ഭക്തിർ ഭഗവത് അകിഞ്ചന സർവേ ഗുണസ്തത്ര സമാസദേസുരഃ എന്ന് പറയപ്പെടുന്നു. പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാൻ അചഞ്ചലമായ ഭക്തിവിശ്വാസമുള്ളവരും സദാ അദ്ദേഹത്തിന്റെ സേവനങ്ങളിൽ വ്യാപൃതനാവുന്ന ഒരുവന്റെ വ്യക്തിത്വത്തിൽ എല്ലാ യോഗ്യതകളും ആവിഷ്കൃതമാകും. ഭാഗവതം 5:18-12 പറയുന്നു. അപ്രകാരം കുമാരന്മാർ വളരെ സന്തുഷ്ടരാകുകയും സനത് കുമാരൻ താഴെ പറയുമ്പോൾ സംസാരിച്ചു തുടങ്ങുകയും ചെയ്തു. ഇന്നത്തെ കുറച്ച് ഭാഗങ്ങൾ നോക്കിയിട്ട് ശ്ലോകത്തിലേക്ക് കടക്കാം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ കരോതി വാചാലം പങ്കും തന്മേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യേ നമാമി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാചാരിണീ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശകാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരവ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗസത്തായ രാധിക ഹരേ കൃഷ്ണ കൃഷ്ണ പ്രഭുപാദ. ഇന്നലത്തെ ശ്ലോകത്തിൽ
സ്ഥാനമായിട്ട് നോക്കിയിട്ടുണ്ടായത്. സുധ മഹാരാജാവ് പറയുന്നു അല്ലെ, ഈ ഭൗതിക ലോകത്തില് ഇന്ദ്രിയാസ്വാദനത്തിലൊക്കെ മുഴുകിയിരിക്കുന്നത് അവർക്കൊക്കെ എങ്ങനെ ഈ ഭൗതിക ലോകത്ത് രക്ഷപ്പെട്ടു പോവാം എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ പറഞ്ഞു ക്ഷത്രിയന്മാർക്ക് പലപ്പോഴും നിഷേധിക്കപ്പെട്ടൊരു പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരില്ല. ഒന്ന് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും, ചുട്ട് കളിക്കേണ്ടതായിട്ട് വരും അല്ലെ. ചിലപ്പോൾ യുദ്ധ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ പല സ്ഥലങ്ങൾ നായാട്ടിനൊക്കെ പോയിട്ട് മൃഗങ്ങളൊക്കെ വേട്ടയാടിയിട്ട് ചിലപ്പോൾ കൊല്ലേണ്ടതായിട്ടൊക്കെ വരും. അങ്ങനെ പലതരത്തിലുള്ള പാപകർമ്മങ്ങൾ നിർവഹിക്കുന്നു അല്ലെ. ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നാൽ അതൊക്കെ തന്നെ ക്ഷത്രിയന് ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോ കുടുംബരാജാവ് പറയുന്ന ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ അതിന്റെയൊക്കെ കർമ്മഫലങ്ങളിൽ നിന്നൊക്കെ എങ്ങനെ മോചിതനാവാമെന്നാണ് ചോദിക്കുന്നത് അല്ലെ. ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ചോദ്യം അല്ലെ. കുടുംബരാജാവിനെ മാത്രമായിട്ടല്ല, എല്ലാവർക്കും അല്ലെ. ഭൗതിക ലോകത്തിലെ എല്ലാവരും ഓരോ തരത്തിലുള്ള ആ പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് അല്ലെ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ധാരാളം പാപകർമ്മം ചെയ്യും. ഇവിടെ പ്രഭുപാദരെ ശ്രീമദ് ഭാഗവത്തിൽ നിന്നുള്ള ഒരു ശ്ലോകം നൽകിയിരിക്കുന്നു. 10:14:58 അല്ലെ. നമുക്ക് നോക്കാം. ശ്രീമദ് ഭാഗവത്തിൽ ബ്രഹ്മാവിന്റെ സ്തുതികളിൽ വരുന്നതാണത് ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ സമാശ്രിതായേ പദപല്ലവപ്ലവം മഹത്പദം പുണ്യയശോ മുരാരേ ഭവാംബുധിർവത്സ പദം പരം പദം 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 യദ്വിപദാം ന തേഷാം. സമാശ്രിതായേ പദപല്ലവപ്ലവം മഹത്പദം പുണ്യയശോ മുരാരേ ഭവാംബുധിർവത്സ പദം പരം പദം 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 യദ്വിപദാം ന തേഷാം. അതിലെ പ്രഭുപാദര് പറയുന്നു, ഈ ഭൗതിക ലോകം പദം പദം യദ്വിപദാം ന തേഷാം, ഓരോ ചുവടിലും അപകടം നിറഞ്ഞതാണെന്ന് പറയുന്നു. ഈ ഭൗതിക ലോകത്തിൽ ഓരോരുത്തരും ഇന്ദ്രിയ പൂർണ്ണത്തിന് വേണ്ടി കഠിനമായിട്ട് ക്ലേശിക്കും. ഈ ഭൗതിക ലോകത്തില് പ്രശ്നങ്ങളില്ലാത്തതായിട്ട് ആരും തന്നെ അല്ലെ. ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് കളവാണ്, വെറും നുണയാണ്. അതുകൊണ്ടാണ് ഇവിടെയുള്ള എല്ലാവരും വിഷമങ്ങള് അനുഭവിച്ചുള്ളൂ. ഒന്ന് അല്ലെ, ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക അല്ലെ, ഒരുവിധ ക്ലേശങ്ങളുണ്ടെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. ഇതിലേതെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും എല്ലാവരെയും ബാധിച്ചിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ ഇല്ല എന്ന് പറയുന്നത് ഒരിക്കലും അല്ലെ. പലരും ചോദിക്കും, പലരോടും ചോദിക്കും എന്താണ് സുഖം തന്നെ, പരമ സുഖമാണ്, ഒരു വിഷമമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറയില്ല. അല്ല, ഭൗതിക ലോകത്തിലാണ് ഉള്ളെങ്കിൽ ഭൗതിക ലോകം ഭഗവാൻ പറഞ്ഞത് ദുഃഖാലയമ ശാശ്വത, ദുഃഖാലയമാണ്. ഇവിടെ പരിപൂർണമായിട്ടുള്ള സന്തോഷവും സുഖമൊന്നും ഒരിക്കലും ഉണ്ടാവില്ല അല്ലെ. അപ്പോ ഇവിടെ ഭഗവാന്റെ ആ ഭക്തന്മാര് ആഗ്രഹിക്കുന്നത് ഇവിടെ ഓരോ അടിയിലും ഓരോ ചുവടിലും അപകടം പിടിഞ്ഞിരിക്കുന്ന ഈ ഭൗതിക ലോകമല്ല, അവര് ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാൻ, ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് അതിന്റെ വിവർത്തനം നോക്കാം. പ്രത്യക്ഷ പ്രപഞ്ചത്തിന് മുഴുവൻ ആശ്രയമായിരിക്കുന്നവനും മുര എന്ന അസുരനെ വധിച്ചവനും ഇത് കാരണം മുരാരി എന്ന് പുകഴ്ത്തപ്പെടുന്നവനുമായ ഭഗവാന്റെ പാദപല്ലവങ്ങളാകുന്ന തോണിയെ അഭയം പ്രാപിച്ചവർക്ക് ഭൗതിക ലോകം എന്ന മഹാസാഗരം കാലിക്കുളമ്പ് ചാലിലെ വെള്ളം പോലെയാണ്. അവരുടെ ലക്ഷ്യം യാതൊരു ഭൗതിക വ്യതകളുമില്ലാത്ത വൈകുണ്ഠമാണ്. അല്ലാത്ത ഓരോ ചുവടിലും ആപത്ത് പതിയിരിക്കുന്ന ഈ ലോകമുണ്ടായത്. ഭഗവാന്റെ പാദപങ്കജങ്ങളെ ആശ്രയിച്ചിരിക്കുന്നവർക്ക് അവർക്ക് വിഷമങ്ങളില്ല എന്നുള്ളതല്ല അല്ലെ. അതിനെക്കുറിച്ച് എന്താ ബ്രഹ്മ പറയുന്നത്? ഇവിടെ വിഷമങ്ങൾ എന്താണ്? ഒരു മഹാസാഗരം പോലെയുള്ളത്. ഭഗവാന് ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു ഭക്തന് ഒരു മഹാസാഗരം പോലെയുള്ളതാണ് ആ ബുദ്ധിമുട്ടെങ്കിലും വിഷമമെങ്കിലും. അതെന്താണ്? കാലിക്കുളമ്പിനടിയിലെ ജലം പോലെ അത്രയും ചുരുങ്ങി വരുന്നു, അത്രയും ചെറുത് മാത്രമാണ് പറയുന്നത്. ഒരു സമുദ്രം അല്ലെ, ഒരു സാഗരം കടക്കുക പ്രയാസമാണ്. എന്നാൽ ഒരു പശു നടന്നു പോയിട്ടാകുമ്പോൾ അതിന്റെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുള്ള അവിടുത്തെ വെള്ളം കെട്ടി നിൽക്കുന്നത് അത് കടന്നു വെക്കാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല അല്ലെ. അതാണ് കാലിക്കുളമ്പിന്
ചാലിലെ വെള്ളം പോലെയാണ്. ഇപ്പോ ഭഗവാന്റെ ഭക്തന്മാരായെന്ന് വെച്ചാൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അല്ലെ? എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മുടെ പൂർവ്വജന്മ കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത് അല്ലെ? അപ്പോ അത് തീർച്ചയായിട്ടും എന്തായാലും അനുഭവിക്കണം അല്ലെ? എന്നാൽ അതിന്റെ തോത് കുറച്ചു തരും ഭഗവാൻ എന്ന് പറയും. ഭഗവാനെ ശരണം പ്രാപിച്ചവൻ അല്ലെ? അപ്പോ അതാണ് വ്യത്യാസം. അല്ലാതെ ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല എന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിട്ടുള്ള പാപഫലങ്ങൾക്കൊക്കെ അതിന്റെ കർമ്മഫലങ്ങളൊക്കെ അനുഭവിക്കണം. എന്നാൽ ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് തന്നെ അതിന്റെ തോത് കുറച്ചു തരും ഭഗവാൻ. അപ്പോ ഭഗവാനെ ശരണം പ്രാപിച്ചവരെന്താണ്? അവരുടെ ലക്ഷ്യം യാതൊരു ഭൗതിക വിധകളും ഇല്ലാത്ത വൈകുണ്ഠ ലോകമാണ്, ഭഗവത് ധാമാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ ഓരോ ചുവടിലും ആപത്ത് പതിയിരിക്കുന്ന ഈ ലോകമല്ല. കലിയുഗത്തിലെ ചെറിയ കാലഘട്ടം മാത്രമേ ആയുള്ളൂ അല്ലെ? ഇനിയും എത്രയോ വർഷങ്ങൾ കിടക്കും അല്ലെ? എന്നാൽ ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ കാണുന്നില്ലേ? എവിടെ നോക്കിയാലും പ്രശ്നങ്ങളും അല്ലെ? ആത്മഹത്യകളും മറ്റുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗവും എല്ലാം തന്നെ അല്ലെ? ഓരോരോ ഇങ്ങനെ സമൂഹം നശിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ? എല്ലാവരും എന്താ പറയാ, അവർക്കൊന്നും ആത്മീയമായിട്ടുള്ള ജ്ഞാനമില്ലാത്ത അല്ലെ? അവർക്കൊന്നും ശരിയായ ജ്ഞാനം ലഭിക്കാതെ അവരൊക്കെ വഴിതെറ്റിപ്പോകുന്നു. അവരൊക്കെ പലതരത്തിലുള്ള അക്രമങ്ങളിലും പെടുന്നു, മറ്റുള്ള തരത്തിലുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു അല്ലെ? അങ്ങനെ സമൂഹം നശിച്ചുകൊണ്ടേയിരിക്കുന്ന ഇതെന്താണ്? ഇവർക്കൊന്നും ആ ശരിയായ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കാതെ അല്ലെ? അവരൊക്കെ ഈ ശരീരമാണെന്നുള്ള ധാരണയില് ഈ ജീവിതം അല്ലെ ഇതൊന്നു മാത്രമേ ഉള്ളൂ. എല്ലാവരും പലപ്പോഴും പറയുന്ന അത് ഇതൊന്നു മാത്രമേ ഉള്ളൂ, ഇത് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നൊക്കെ അല്ലെ? അല്ല, നമുക്ക് എത്രയോ ജന്മങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട് അല്ലെ? ഭഗവത്ഗീതയിലൊക്കെ പറയുന്നത് ഇനി എത്രയോ ജന്മങ്ങൾ ഉണ്ടാവുകയും ചെയ്യും അല്ലെ? ഇത് ഒന്നും മാത്രമല്ല അല്ലെ? അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തില് ആരും തന്നെ തുടരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരുടെ ലക്ഷ്യം ഈ ഭൗതിക ലോകത്തിലെ ഇന്ദ്രിയാസ്വാദനത്തിൽ മുഴുകയല്ല, അവര് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ പറഞ്ഞു എത്യത്വാന നിവർത്തന്തി തദ്ധാമം പറഞ്ഞു. ആ ഭഗവത് ധാമത്തിൽ എത്തിയിട്ടുള്ള ഒരാൾക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് അപകടത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് ഇല്ല. ഈ ഭൗതിക ലോകത്തിൽ ഓരോരുത്തരും ഇന്ദ്രിയ പൂർണ്ണത്തിന് വേണ്ടി കഠിനമായി ക്ലേശിക്കും. ഈ വസ്തുക്കളെല്ലാം കണക്കെടുത്താണ് മഹാരാജാവ് കഴിഞ്ഞ കാല ചെയ്തികളുടെയോ അശുഭകരങ്ങളായ കർമ്മങ്ങളുടെയോ ഫലമായി ജനപ്രതികളുടെ ആവർത്തന ചക്രത്തിൽ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന പതിതരായ ബദ്ധാത്മാവുകൾ മംഗളകരമായ ആധ്യാത്മിക ജീവിതത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് കുമാരന്മാരോട് ആരാഞ്ഞു. ഈ ശ്ലോകത്തിൽ ഇന്ദ്രിയാർത്ഥാർത്ഥ വേദിനാം എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തണം എന്ന ലക്ഷ്യം മാത്രമുള്ളവർ എന്നാണ് ഇവിടെ തോന്നുന്നത്. അവർ പതിതർ എന്ന് വിളിക്കപ്പെട്ടു. ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള എല്ലാ കർമ്മങ്ങളും അവസാനിപ്പിച്ചവർ മാത്രമേ ഉയർത്തപ്പെട്ടവരായി പരിഗണിക്കൂ. സ്വകർമ്മബി എന്നതാണ് അർത്ഥവത്തായ മറ്റൊരു വാക്ക്. കഴിഞ്ഞ കാലത്തെ സ്വന്തം ദുഷ്കർമ്മങ്ങളുടെ ഫലമായി പതിതനായവൻ എന്നാണ് ഇതിനർത്ഥം. ഒരുവന്റെ കർമ്മങ്ങളെല്ലാം ഭക്തിയോ സേവനോന്മുഖമാകുമ്പോൾ അവന്റെ മംഗള ജീവിതത്തിന് തുടക്കം കുറിക്കപ്പെടുകയായി. കൃഷ്ണാബോധത്തിൽ എത്തിപ്പെടുകയാണെങ്കിൽ അല്ലെ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ എന്താ പറയുന്നത്? അവന്റെ എല്ലാ കർമ്മങ്ങളും അല്ലെ, മോശം കർമ്മങ്ങളൊക്കെ തീരുകയും അല്ലെ, മംഗളകരമായിട്ടുള്ള ജീവിതത്തിന് തുടക്കുകയാണ്. ഇപ്പോ ഭഗവാന്റെ അല്ലെ നാമം ചിരിച്ചാൽ തന്നെ അല്ലെ, അതുപോലെ തന്നെ ഭഗവത് പ്രസാദം അല്ലെ, ഭഗവാന്റെ സത്യതകൾ കേൾക്കുകയും ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിലെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാക്കുന്നു, നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കുകയും ചെയ്യും. ഇത് മഹാരാജാവ് തുടർന്നു, എന്റെ പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, നിങ്ങൾ സർവ്വതാ ആത്മീയാനന്ദത്തിൽ നിമഗ്നരായ നിങ്ങളുടെ ഭാഗ്യ ദൗർഭാഗ്യങ്ങളെ കുറിച്ച് ആരായേണ്ട ആവശ്യമില്ല. ശുഭാശുഭങ്ങളുടെ മാനസികമായ സങ്കല്പതകൾ നിങ്ങളിൽ പ്രാപിക്കും. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഒരു ആത്മാരാമന്മാർ അല്ലെ, അവര് മറ്റേ ഭൗതികമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള അറ്റാച്ച്മെന്റും ഇല്ല അല്ലെ. അതാണ് ബ്രഹ്മാവ് തന്നെ സൃഷ്ടിച്ചിട്ട് സൃഷ്ടികർമ്മങ്ങൾക്ക് പറഞ്ഞപ്പോഴേ സ്വയം തീരുമാനിച്ചു ഞങ്ങൾ ഇനി കുട്ടികളായിട്ടുള്ള അവസ്ഥയിൽ മതി അല്ലെ, അതിലും അല്ലെ.
കുട്ടികളായിട്ടുള്ള കാലഘട്ടം വളരെ മനോഹരമായിട്ടുള്ളതാണ് അല്ലെ? നമ്മളൊക്കെ ചിന്തിച്ചാൽ മതി. നമ്മള് കുട്ടികളായിരിക്കുമ്പോഴെന്താണ് ഒന്നും ചിന്തിക്കാനില്ല അല്ലെ? വളരെ സന്തോഷമായിട്ട് കഴിയാം അല്ലെ? എന്നാൽ മുതിർന്നു വരുന്നതിനോടെ പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ള പല ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും അല്ലെ? പല കാര്യങ്ങളും ഉണ്ടാവും. എന്നാല് കുട്ടികളാകുമ്പോഴെന്താണ് യാതൊന്നും തന്നെ ചിന്തിക്കാനില്ല, വളരെ സന്തോഷത്തില് ആനന്ദപരമായിട്ട് കഴിയാം അല്ലെ? അതുകൊണ്ട് തന്നെ അവരെപ്പോഴും കുട്ടികളായിട്ട് കഴിയാനായിട്ട് ആഗ്രഹിച്ചു അല്ലെ? വളർന്നു കഴിഞ്ഞാലാണ് വിവാഹം കഴിക്കുകയും കുടുംബങ്ങൾ ഉണ്ടാവുകയും അല്ലെ? അങ്ങനെയൊക്കെ ബ്രഹ്മാവിന്റെ ആഗ്രഹം അതായിരുന്നു, സൃഷ്ടികർമ്മങ്ങളിലൊക്കെ ബ്രഹ്മാവിനെ സഹായിക്കാം അല്ലെ? അതില് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരോട് ഈ 4 കുമാരന്മാർക്ക് ഇതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. അവരുടെ ക്ഷേമത്തെ പറ്റി അന്വേഷിക്കുക, അല്ലെങ്കിൽ അവരെ ദൗർഭാഗ്യം, ശുഭം അശുഭം ഇതിനെ പറ്റിയിട്ടൊന്നും അവരെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന്. പ്രഭുപാദന്റെ ഭാവം പറയുന്നു, ചരിതാമൃതം പറയുന്നു, ഈ ഭൗതിക ലോകത്തിൽ ശുഭ അശുഭങ്ങളൊക്കെ മനസ്സിന്റെ കേവല സങ്കല്പങ്ങളാവും. എന്തുകൊണ്ടെന്നാൽ അത്തരം സംഗതികൾ ഭൗതിക ലോകവുമായി സമ്പർക്കമുള്ളവ മാത്രമേ നിലനിൽക്കൂ. മിഥ്യാമോ ആത്മമായ എന്നുള്ളത്. നമ്മൾ ഭൗതിക ലോകത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം തന്നെ ചിന്തിക്കുന്നത്. സ്വപ്നത്തിൽ പല കാര്യങ്ങളും അനുഭവിക്കുമ്പോൾ ജീവാത്മാവ് എങ്ങനെ തന്നെയായാലും എല്ലായ്പ്പോഴും അതീതമായി ഭൗതികമായി മറക്കപ്പെടുന്ന പ്രശ്നമേ ഇല്ല. മറക്കൽ വെറുമൊരു വിഭ്രമം പോലെയോ സ്വപ്നം പോലെയാണ്. നമുക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ എന്താണ്? നമ്മള് ഈ ശരീരവുമായി ബന്ധപ്പെട്ടിട്ട് ആത്മാവിനെ ബാധിക്കുന്നതല്ല ഒന്നും തന്നെ. നമ്മളൊന്നും ആത്മാവാണ് എന്ന് യഥാർത്ഥ ചിന്തിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ നമ്മളൊക്കെ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്. നമ്മളെ ബാധിക്കുന്നതല്ല ഇവിടെയുള്ള യാതൊരു പ്രശ്നങ്ങളും. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, ആത്മാവാണ്. ആത്മാവിനെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ബാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും ബാധിക്കുന്നതല്ല അല്ലെ? എന്നാൽ നമ്മൾ ഈ ഭൗതിക ശരീരമാണ് ജീവിച്ചിരിക്കുന്നത്, ഭൗതിക ലോകമാണ് നമ്മുടെ സ്ഥലം, നമ്മളെ ഈ ഭൗതിക ശരീരമാണ് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മളെ ഇങ്ങനെയുള്ള എല്ലാ വിഷമങ്ങളും പിന്തുടർന്നുകൊണ്ടേയിരിക്കും. പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ സദാ മുഴുകുന്നവർക്ക് ശുഭമെന്നും അശുഭമെന്നുള്ള ദൈവങ്ങളുടെ പ്രശ്നങ്ങളെ ഉണ്ടാകുന്നു. ആകയാൽ പൃഥു മഹാരാജാവ് ശുഭകരങ്ങളായ കാര്യങ്ങളെ കുറിച്ച് ആരാഞ്ഞത് കുമാരന്മാർക്ക് വേണ്ടിയായിരുന്നില്ല, സ്വന്തം താല്പര്യത്തിനായിരുന്നു. ഭഗവാന്റെ ഭക്തി സേവനത്തിലേക്ക് എന്താണ് ശുഭമായിട്ടും അശുഭമായിട്ടും അല്ലെ? അതുപോലെ തന്നെ ചില ആൾക്കാർ പറയും ഇന്ന് നല്ല ദിവസമായിരുന്നു അല്ലെ, ഇന്നലെ മോശം ദിവസമായിരുന്നു അങ്ങനെയൊക്കെ അല്ലെ. എന്നാൽ പറയുന്നു ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആ ദിവസമാണ് ഏറ്റവും മോശം ദിവസം. അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ശുഭദിനങ്ങളാണ്, എല്ലാം നല്ല ദിനങ്ങളാണ്. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, ഭൗതികാസ്യത്തിന്റെ അഗ്നിയിൽ ദഹിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ നിങ്ങളെ പോലുള്ള വ്യക്തികൾ മാത്രമാണ് സുഹൃത്തുക്കളെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് എങ്ങനെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം നേടാൻ കഴിയുമെന്ന് ഞാൻ ചോദിക്കും. ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ അല്ലെ, സാധുക്കള് അല്ലെ, അവരുടെ കാരുണ്യം കൊണ്ടാണ് ഇവിടെയുള്ള ബദ്ധജീവാത്മാക്കൾക്കൊക്കെ ഭഗവത് കാരുണ്യം നേടാനും അല്ലെ ഉപദേശങ്ങൾ നേടാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്. പ്രഭാകർ പറഞ്ഞു, എന്തു തന്നെയായാലും ഈ ചോദ്യം പൃഥു മഹാരാജാവ് അവന് വേണ്ടി മാത്രം ചോദിച്ചതായിരുന്നില്ല. മഹാവിശുദ്ധനായ ഒരു വ്യക്തിയെ സന്ധിച്ചാൽ ഉടനെ അദ്ദേഹത്തിനെ ആത്മസമർപ്പണം ചെയ്ത് പെട്ടെന്ന് തന്നെ ഭൗതികാസ്യത്തിന്റെ വേദനകളിൽ നിന്നും മോചനം നേടുന്നതിനെ പറ്റിയാണ് അന്വേഷിക്കേണ്ടതെന്ന് സാധാരണ മനുഷ്യനെ പഠിപ്പിക്കുന്നതിന് കൂടിയായിരുന്നു പൃഥു മഹാരാജാവ് ഈ ചോദ്യം. ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ കണ്ടുപിടിച്ചാൽ അവരോട് എന്താണ്, സാധുക്കളെ കണ്ടാല് അവരോട് ചോദിക്കേണ്ടത് നമുക്ക് എങ്ങനെ
ആത്മീയമായിട്ട് പുരോഗതി നേടാം അല്ലെ, നമുക്ക് എങ്ങനെ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോവാം എന്നതിനെ കുറിച്ചിട്ടാണ് ചോദിക്കേണ്ടത്. ഭൗതികാസിന്റെ വേദനകളും മോചനം ചേരുന്നതിനെ പറ്റിയിട്ടാണ് അന്വേഷിക്കേണ്ടത്. ഇത് പഠിപ്പിക്കുന്നതിനായിരുന്നു ഇങ്ങനെയുള്ള ചോദ്യം ചോദിച്ചിട്ടുള്ളത് അല്ലെ. പലപ്പോഴും ഭഗവാനോട് തന്നെ ആയാലും പല നിസ്സാര കാര്യങ്ങളൊക്കെ ചെയ്തു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജാവിന്റെ ആ കുട്ടിക്കഥകള് പറഞ്ഞിട്ട് അതില് പറയുന്നു, ഒരു മുത്തശ്ശി വിറക് എടുത്തിട്ട് കാട്ടിൽ നിന്നും വിറക് ശേഖരിച്ചിട്ട് തലയിലൊക്കെ വെച്ച് കൊണ്ടുപോകുന്നതിൽ ഭാരം താങ്ങാനാവാതെ ആ വിറക് കെട്ട് താഴേക്ക് വീഴും. ഉടനെ ആ സ്ത്രീ നാരായണനെ വിളിക്കുന്നുണ്ട്, നാരായണ ഒന്ന് വരുമോ, എന്നെ സഹായിക്കുമോ എന്ന് വെച്ചു. ഭഗവാൻ വന്നപ്പോൾ പറഞ്ഞു, ഈ വിറക് കെട്ടൊന്നെടുത്ത് പിടിച്ചിട്ട് എന്റെ തലയിൽ വെച്ച് തരുകയും ചെയ്തു. ഭഗവാനെ നേരിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് മോക്ഷം ചോദിക്കാം അല്ലെ, ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാം അല്ലെ, നീ ഒരിക്കലും ഈ വിറക് കത്തിക്കുകയോ ഭക്ഷണം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യാതെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ചോദിക്കാൻ പറ്റും. അതെന്താ ചോദിച്ചത്? നിസ്സാരമായിട്ടുള്ള കാര്യത്തില് എനിക്ക് ഈ വിറക് എടുത്തിട്ട് ഒന്ന് പിടിച്ച് തലയിൽ വെച്ച് തരുമായിരുന്നു. അപ്പോ അതല്ല യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് അല്ലെ, ഭഗവാനോട് ചോദിക്കേണ്ടത്. തിരിച്ച് ഈ ഭൗതിക ലോകത്തു നിന്നും രക്ഷപ്പെട്ടു പോകുന്നതിനെ കുറിച്ച്, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ അതുപോലെയാണ് പലപ്പോഴും പല ഭൗതികവാദികളും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പ്രാർത്ഥിക്കുന്നത്. അവർക്ക് ആ ശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കഠിനമായിട്ട് പ്രാർത്ഥിക്കും. കഠിനമായിട്ടുള്ള വ്രതങ്ങളൊക്കെ ഓരോരോ കാര്യങ്ങൾ നടന്നു കിട്ടാൻ. എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ ഉള്ളിടത്തോളം കാലം തീർച്ചയായിട്ടും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഭൗതിക ലോകത്ത് നിന്ന് തന്നെ മോചനമാണ് അല്ലെ. നമ്മൾ ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിലൊക്കെ പഠിക്കും. ഗജേന്ദ്രനെ മുതല പിടിച്ചിട്ട് ഭഗവാൻ രക്ഷിക്കാൻ വന്നപ്പോഴും പറയുന്നു, എനിക്ക് ഈ മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഈ ആനയുടെ ശരീരം കൊണ്ട് യാതൊരു കാര്യമില്ല. എനിക്ക് അതുകൊണ്ട് മുതലയുടെ പിടിയിൽ നിന്നല്ല രക്ഷപ്പെടേണ്ടത്, ഈ ഭൗതിക ലോകത്തിലെ തന്നെ ബന്ധനങ്ങളിൽ നിന്ന് മോചനമാണ് എനിക്ക് വേണ്ടത്. എനിക്ക് അങ്ങയുടെ അടുത്തേക്ക് വരികയാണ് വേണ്ടതെന്ന് വെച്ചത്. അപ്പൊ ഇവിടെ നമ്മൾ അങ്ങനെയുള്ള ഭഗവാനായാലും അല്ലെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെയും ഒക്കെ കണ്ടുമുട്ടിയാല് നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചനത്തിനെ കുറിച്ചിട്ടാണ് അന്വേഷിക്കേണ്ടതെന്ന് പറയുന്നു. ശ്രീ നരോത്തമദാസ് ഠാക്കൂർ പറയുന്നു, സംസാരാഭിഷാനലെ ദിവാനിശിഹിയ ജലെ ജൂഡെ കൈനു ഉപായ. ഞങ്ങൾ എപ്പോഴും ഭൗതിക വേദനകളെ ആശ്രയിക്കുകയാണ്, ഞങ്ങളുടെ ഹൃദയങ്ങൾ ഇരിക്കുന്നു, പക്ഷെ അതിൽ നിന്ന് പുറത്തു വരുവാൻ ഒരു മാർഗവും കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ഒരു ഭൗതികവാദിയെ തപസ്സി എന്ന് വിളിക്കാറുണ്ട് എന്നതാണ്. ഭൗതികരായ വേദങ്ങളിൽ കഥാ കഷ്ടപ്പെടുന്നവനെന്നാണ് തപസ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നേടാനായിട്ട് തപസ്സുകൾ അനുഷ്ഠിക്കും അല്ലെ. എന്നാൽ ഇവിടെ ഭൗതികവാദിയും ചിലപ്പോഴും തപസ്സി എന്ന് വിളിക്കും. എന്തുകൊണ്ടാണ്? അദ്ദേഹം എപ്പോഴും ഭൗതിക വേദനകളാൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്നാണ് അർത്ഥം. ഈ ഭൗതിക യാതനകളിൽ നിന്നെല്ലാം പുറത്തു വരണമെന്ന് ഒരുവന് ആഗ്രഹമുള്ള പക്ഷം അവൻ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ ശരണം പ്രാപിച്ച്. ഇതും നരോത്തമദാസ് ഠാക്കൂർ വിശദീകരിക്കുന്നുണ്ട്. ഗോലോകേര പ്രേമദന ഹരിനാമ സങ്കീർത്തനം. ഗോലോകത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഹരിനാമ സങ്കീർത്തനം അല്ലെ. അതാണ് നമുക്ക് ഈ കലിയുഗത്തില് പറഞ്ഞിട്ടുള്ളത് അല്ലെ. കലിയുഗത്തിന്റെ ഓരോരോ യുഗത്തിനും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഭഗവാന്റെ തിരുനാമജപമാണ് അല്ലെ. അതാണ് ഉപായമായിട്ട് പ്രഭുപാദരിയുടെ പറയുന്നത്. നമുക്ക് ഈ ജന്മമൃത്യു ജരാവേദ ചക്രത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനായിട്ടുള്ള ഉപായമായിട്ട് പറയുന്നത് ഭഗവാന്റെ തിരുനാമം വിളിക്കുവാനായിട്ട്. ഗോലോകരെ പ്രേമധന ഹരിനാമ സങ്കീർത്തന രതിന ജനലേനതായ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അതീന്ദ്രിയ സ്പന്ദനത്തിന്റെ ആകർഷണത്തെ പിന്തുടരാൻ കഴിയാത്തതിനാൽ നരോത്തമദാസ് ഠാക്കൂർ പശ്ചാത്തലത്തിൽ ഭൗതിക ലോകത്തിലെ എല്ലാ മനുഷ്യരും ഭൗതിക വേദനകളാൽ കഷ്ടപ്പെടുകയാണെന്നും ഒരുവന് അതിൽ നിന്നും മുക്തനാകണമെന്നുണ്ടെങ്കിൽ അവൻ വിശുദ്ധ വ്യക്തികളുമായി ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുമായി സഹവാസത്തിലാവുകയും ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുകയും ചെയ്യണം. ഭൗതികവാദികളായ വ്യക്തികൾക്ക് മംഗളകരമായ മാർഗം അത് മാത്രമേ ഉള്ളൂ. പ്രഭാതർ പറയുന്നു,
ഈ ഭൗതിക വേദനകളിലൊക്കെ കഷ്ടപ്പെടുന്ന അവർക്ക് അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ മുക്തരാകണമെങ്കിൽ എന്തേ ഒരു വഴിയുള്ളൂ? ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അത് മാത്രമേ ഒരു വഴിയുള്ളൂ അല്ലെ? ശാസ്ത്രങ്ങളിലെല്ലാം പറയുന്നു ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ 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 വ്യതിരന്യ. ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക. ഈ കലികത്തില് വേറെ യാതൊരു വഴിയുമില്ല, യാതൊരു വഴിയുമില്ല, യാതൊരു വഴിയുമില്ല എന്ന് 3 പ്രാവശ്യം ഉറപ്പിച്ച് പറയുന്നു. ചൈതന്യ ചരിതാമത്തിൽ തന്നെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത് അല്ലെ? ചൈതന്യ മഹാപ്രഭു തന്നെ ധാരാളം സ്ഥലങ്ങളിൽ നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. മധ്യലീലയിലെയും 20-ാമത്തെ അധ്യായത്തിലെ 8-9 ശ്ലോകങ്ങളിലൊക്കെ ഇതിനെ കുറിച്ച് പറയുന്നു. ഹർഷപ്രഭു കഹേന ശുന സ്വരൂപ രാമരായ നാമ സങ്കീർത്തന കലോ പരമ ഉപായ. അത്യാളത്തിൽ മഹാപ്രഭു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സ്വരൂപ് ദാമോദര രാമാന്തരാരെ, ഈ കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏറ്റവും സരളമായിട്ടുള്ള മാർഗം ദിവ്യനാമ കീർത്തനമാണെന്ന് അറിഞ്ഞാൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുക, സങ്കീർത്തനം ചെയ്യുകയാണ്. അതിനടുത്ത ശ്ലോകത്തിലും പറയുന്നു, സങ്കീർത്തന യജ്ഞേകലോ കൃഷ്ണ ആരാധന സീത സുമേധാപായ കൃഷ്ണര ചരണ. ഭഗവത് നാമ സങ്കീർത്തന യജ്ഞം അനുഷ്ഠിക്കുക എന്നതാണ് ഈ കലിയുഗത്തിൽ കൃഷ്ണനെ ആരാധിക്കാനുള്ള പ്രക്രിയ. അതനുഷ്ഠിക്കുന്ന ഒരുവൻ തീർച്ചയായും വളരെ ബുദ്ധിമാനാണ്. അവൻ കൃഷ്ണന്റെ ചരണാരവിന്ദങ്ങളിൽ ആശ്രയം നേടുകയും ചെയ്യും. പിന്നീട് 11-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാമസങ്കീർത്തന ഹൈദേ സർവ നർത്തനാശ സർവശുഭോദയ കൃഷ്ണ പ്രേമര ഉല്ലാസ. ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരുവന് എല്ലാ അനഭികാമ്യമായ ശീലങ്ങളിൽ നിന്നും മുക്തനാകാൻ കഴിയും. എല്ലാ സൗഭാഗ്യങ്ങളും ഉണർത്തുന്നതിനും കൃഷ്ണപ്രേമ തരംഗങ്ങളുടെ പ്രവാഹത്തിന്റെ ആരംഭം കുറിക്കുന്നതിനുള്ള ഉപാധി ഇതാണ്. പിന്നീട് 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സങ്കീർത്തന ഹൈദേ പാപ സംസാരനാശന ചിത്തശുദ്ധി സർവഭക്തി സാധന ഉദ്ഗമ. ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ സങ്കീർത്തനത്തിലൂടെ ഒരുവനെ ഭൗതിക അസിദ്ധമാകുന്ന പാപകരമായ അവസ്ഥ ഇല്ലാതാക്കുവാനും അശുദ്ധമായ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാനും ഭക്തിത സേവനത്തിന്റെ സർവ്വ വൈവിധ്യങ്ങളെയും ഉണർത്തുവാനും സാധ്യമാകും. പിന്നീട് 14-ാമത്തെ ശ്ലോകം പറഞ്ഞു, കൃഷ്ണ പ്രമോദ്ഗമ പ്രേമാമൃത ആസ്വാദന കൃഷ്ണ പ്രാപ്തി സേവാ മൃത സമുദ്രേ മഞ്ജന. നാമജപത്തിന്റെ ഫലമായി ഒരുവനിൽ കൃഷ്ണപ്രേമം ഉണരുകയും അവൻ അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കുകയും ചെയ്തു. ആത്യന്തികമായി അവൻ കൃഷ്ണസംഘം നേടുകയും മഹാപ്രേമസാഗരത്തിൽ സ്വയം മുങ്ങിത്താഴുന്നത് പോലെ അവിടുത്തെ ഭക്തി സേവനത്തിൽ നിരതനാവുകയും ചെയ്യും. എപ്പോഴൊക്കെ നാമം ജപിക്കാമെന്നും അതിൽ 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മധ്യലീല 20-18. കായത്തെ ശൂയിത്തെ യഥാ തഥാ നാമലായ കാലദേശ നിയമനഹി സർവസിദ്ധിയായ. സ്ഥലകാല പരിഗണനകളില്ലാതെ ഭക്ഷിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പോലും ദിവ്യനാമം കീർത്തനം ചെയ്യുന്ന ഒരുവൻ എല്ലാ പരിപൂർണതകളും നേടും. എപ്പോ വേണമെങ്കിലും നാമം ജപിക്കാമെന്നാണ് ചരിതാമത്തിൽ ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴും ഭക്ഷിക്കുമ്പോഴും സകല സമയവും ചെയ്യാം. അങ്ങനെ ശാസ്ത്രങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നു ഭഗവാന്റെ ദിവ്യനാമജപത്തെ കുറിച്ച്. പറയുന്നു, ഇങ്ങനെ ഭൗതിക ലോകത്തിൽ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മുക്തനാമാണെങ്കിൽ, എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ ദിവ്യനാമജപം. ബാക്കി ഭാഗങ്ങൾ ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതത്തിന്റെ ഹരേ കൃഷ്ണ. വൈഷ്ണവ വൈഷ്ണവ. ഇന്നത്തെ ഭാഗങ്ങൾ എന്താണ്?